അപ്പോൾ ഗൈസ് ഞാനിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ എങ്ങനെ വൈറ്റ് ലിസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ. അപ്പം ഞാനിന്ന് വോയിസ് ഓവർ ചെയ്താണ്, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വോയിസ് ഓവർ ചെയ്യാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പം മിച്ചു നമ്മുടെ അനൗൺസ്മെൻറ്റിലൊരു സംഭവം ഇട്ടിട്ടുണ്ട്. കണ്ടോ, അനൗൺസ്മെൻറ്റിൽ ഇവിടെ നമ്മുടെ ഗൂഗിൾ ഫോം ഉണ്ട്. അതിലാണ് നമ്മുടെ സംഭവങ്ങളൊക്കെ, അതാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതും കാര്യങ്ങളും. ഇതാണ് ഈ സംഭവം. അനൗൺസ്മെൻറ്റ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിന് വേണ്ടി ഞാൻ ഒരു ചാനൽ ഉണ്ടാക്കാം. തൽക്കാലം ഈ ഒരു ഗൂഗിൾ ഫോമിൽ ആണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഗൂഗിൾ ഫോമിലേക്ക് കയറിയിട്ട് കാണാവേ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഗൂഗിൾ ഫോം ഇട്ടാ. ഞാൻ വോയിസ് ഓവർ ചെയ്യണമെന്ന് പറഞ്ഞു. സോ അതിൽ പിടിച്ച് ഞെക്കുക നിങ്ങൾ. അപ്പം കൺഫേം എന്ന് വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു സൈറ്റിലേക്ക് പോകും കേട്ടോ. അപ്പോൾ സൈറ്റിൽ എനിക്കിങ്ങനെ വരും കേട്ടോ. വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പം നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. ഓക്കെ, നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. അവിടെ താഴെ നെക്സ്റ്റ് എന്ന് പറയുന്നതിൻ്റെ സ്വിച്ച് ഉണ്ട് താഴെയായിട്ട് വരുമ്പം. അപ്പം നിങ്ങൾക്ക് വേറൊരു പേജിലേക്ക് പോകും. അവിടെ നിങ്ങളുടെ ഇമെയിൽ ചോദിക്കുന്നുണ്ട്. പാസ്വേഡ് തരേണ്ട ഇമെയിൽ മാത്രം തന്നാൽ മതി. പിന്നെ ഡിസ്കോഡിലെ നെയിം തരിക. ഡിസ്കോഡിലെ നെയിം കറക്റ്റായിട്ട് #ടാഗ് ചേർത്ത് തരണം. പിന്നെ മൈൻക്രാഫ്റ്റിലെ നെയിം കറക്റ്റായിട്ട് തരണം. പിന്നെ നിങ്ങളുടെ ഏജ് തരണം. പിന്നെ നിങ്ങൾ സെർവറിൽ മര്യാദയ്ക്ക് കളിക്കുമോ എന്നുള്ളത് തരണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം തന്നാൽ മതി. അങ്ങനെ കോപ്പി അടിച്ചൊന്നും തരരുത്. നിങ്ങൾക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നത് മാത്രം നിങ്ങൾ തരിക. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ തരിക. അത്രയും നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യുക. ഡിസ്കോഡ് ലിങ്ക് താഴെയുണ്ട്. ഡിസ്കോഡിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പോൾ ഡിസ്കോഡ് ഇല്ലാത്ത മച്ചാന്മാർക്കാണെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സാപ്പിലാണ് നമ്മുടെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ രണ്ടിലും ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ജോയിൻ ചെയ്യുക. ഡിസ്കോഡിൽ വരിക. ഓക്കെ, മാക്സിമം ഡിസ്കോഡിൽ വരിക. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ് മച്ചാന്മാർ. എല്ലാവർക്കും ബൈ. ഓക്കെ, ബൈ. ഓക്കെ.